സന്തോഷമുള്ള എല്ലാവരും കനൽ ദൈവത്തെ സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട ആരാധനയിൽ രാവിലെ മുതൽ നിരന്തരമായ ഭജന ശുശ്രൂഷയും പാട്ടും ആരാധനയും തന്ന ദൈവത്തിന് നന്ദി പറയുകയാണ്. സമയം പോയതുകൊണ്ട് സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാൻ നമ്മുടെ 74-ാമത്തെ സഭായോഗത്തിൽ ദൈവം ഒരുക്കിയ അവസരത്തിനായി ദൈവം നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ബലക്കാൽ നമ്മൾ പറയാൻ ദൈവനെ ഏൽപ്പിച്ചൊരു ദൂത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്ന ആധാരമായി എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19-20 വാക്യങ്ങളുടെ പ്രധാനപ്പെട്ട ഭാഗം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവവും പിതാവുമായവനെ എല്ലായ്പ്പോഴും എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്തുകൊള്ളുവീൻ എന്നിട്ട് വായിക്കുന്നു എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 19-20. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവവും പിതാവുമായവനെ എല്ലായ്പ്പോഴും എല്ലാറ്റിനും വേണ്ടി സ്തോത്രം ചെയ്തുകൊള്ളുവീൻ. അപ്പസന്നെ പൗലൂസ് എഫേസ്യരോട് പറഞ്ഞിരിക്കുന്ന വേദഭാഗങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഭാഗമാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത്. എല്ലാറ്റിനും ദൈവത്തോട് എല്ലാറ്റിനും വേണ്ടിയും എല്ലായ്പ്പോഴും സ്തോത്രം ചെയ്യണം. ഇന്നത്തെ എൻ്റെ പ്രസംഗത്തിൻ്റെ ഹെഡിങ് എന്താണെന്ന് ചോദിച്ചാൽ ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. ചെറിയൊരു കാര്യമാണ് നമുക്ക് തോന്നുമെങ്കിലും വിശുദ്ധ ബൈബിളിലെ വളരെ ആധികാരികമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ദൈവത്തോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം. പലപ്പോഴും നമ്മൾ വിട്ടുകളയുന്ന കാര്യമാണ് നന്ദിയുടെ കാര്യം. ദൈവമക്കളെ, അസംതൃപ്തിയും പിറുപിറുപ്പും ഉണ്ടെങ്കിൽ ഒരിക്കൽ പോലും നമുക്ക് നന്ദിയുടെ കാര്യം പറയത്തില്ല. ചില ആളുകൾ എന്തോ പറഞ്ഞാൽ അവരുടെ മനസ്സിൽ അസംതൃപ്തിയും പിറുപിറുപ്പുമാണ്. അതുള്ളവർക്ക് ഒരിക്കലും നന്ദി പറയാനൊക്കത്തില്ല. ദൈവത്തോട് നന്ദി പറയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും നന്ദിയുള്ള മനസ്സുണ്ടായിരിക്കണം. പല ആൾക്കും ഇപ്പം അതില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ അവരെ ജീവിതത്തിലെ നന്മകളെക്കാളപ്പുറം എന്തില്ലെന്നുള്ളതോർത്ത് അവരെ ദൈവത്തോട് പിറുപിറുക്കുന്ന ആളുകളാണ്. ഞാൻ പലപ്പോഴും പ്രസംഗിക്കും പറയാറുണ്ട് ദൈവം ചെന്ന നന്മകൾക്കൊക്കെ നന്ദി പറയും. ഞാൻ മൂന്നാല് കൂട്ടം കാര്യം പറയുകയാണ്. ഞാൻ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടി എടുത്ത് പറയുകയാണ്. ഒന്നാമതായി, നല്ല ആരോഗ്യമുള്ളൊരു ശരീരം ദൈവം തന്നിട്ടുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ സ്തോത്രം. എന്നോട് ചേർന്ന് സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. രോഗമില്ലാത്ത ആരോഗ്യമുള്ള ശരീരം ലഭിച്ചവരെല്ലാം കാര്യം പഠിച്ച സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, നല്ലൊരു കുടുംബജീവിത ദൈവം നൽകിയിട്ടുണ്ടൊരു കാര്യം പഠിച്ച സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. മൂന്നാമതായി, നല്ല തലമുറകളെ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ കാര്യപ്പെടുത്തി സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. നാളെ നല്ലൊരു സഭ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ കാര്യപ്പെടുത്തി സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. അതിന് കുറച്ച് പേര് സ്തോത്രം കുറച്ചാണല്ലോ പറഞ്ഞത്. നല്ല സഭ. 5, നല്ലൊരു പാസ്റ്ററെ, നല്ലൊരു അച്ഛനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ കാര്യപ്പെടുത്തി സ്തോത്രം പറഞ്ഞാട്ടെ. ഹല്ലേലൂയ. അങ്ങനോട് പറയാൻ തുടങ്ങി ഒത്തിരി കാര്യങ്ങളുണ്ട്. നല്ല ഭാര്യയെ കിട്ടിയെങ്കിൽ സ്തോത്രം പറയണം, നല്ല ഭർത്താവിനെ കിട്ടിയെങ്കിൽ സ്തോത്രം പറയണം. ഇതൊക്കെ ഒത്തിരി സ്തോത്രം വേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം ദൈവം നന്മയോടെ നന്ദിയോടെ ചെയ്തെങ്കിലും പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നന്ദി പറയാത്തവരാണെന്നുള്ളതാണ് പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മളെപ്പോഴും നന്ദിയുള്ള ഹൃദയമായിരിക്കും. പല ആളുകളോട് സംസാരിക്കുമ്പോൾ നന്ദിയുള്ള ഹൃദയങ്ങളിൽ വരുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ വളരെ സന്തോഷമുണ്ടായിട്ടുണ്ട്. ഈ 10 കുഷ്ഠരോഗികളെ കർത്താവ് സൗഖ്യമാക്കി. 9 പേര് നന്ദി പറയാൻ വന്നില്ല, ഒരാൾ മാത്രം വന്നു. ഉടനെ കർത്താവ് പറയാണ്, 9 പേരെ അല്ലേ ഞാൻ സൗഖ്യമാക്കിയത്, ഒരാളെ നീ ഒരാളെ വന്നുള്ളല്ലോ. അപ്പം അവൻ്റെ മറുപടി ഇങ്ങനെയായിരിക്കാമെന്നല്ല, അവിടെ ബൈബിളിൽ പറഞ്ഞിട്ടില്ല അങ്ങനെ. ആ 9 പേരെ കാര്യം എനിക്കറിയത്തില്ല, എൻ്റെ കാര്യം ഞാൻ പറയുന്നു. എന്നെ ദൈവ നീ സൗഖ്യമാക്കി, മാറാ രോഗത്തിന് പിടിപ്പിച്ചു, അതുകൊണ്ട് നന്ദി പറയാൻ വന്നിരിക്കുന്നു. പിന്നെ നന്ദി പറയാതെ പോയ 9 പേരിൽ ഒരാളല്ല നമ്മൾ, നന്ദി പറയാമെന്ന 10-ൽ 1 ഇന്നത്തെ ശുശ്രൂഷയിൽ നന്ദി ഉള്ളവരായി ദൈവത്തിന് സ്തോത്രം പറയണം. അത് ദൈവമാക്കി നമ്മൾ തന്നെ ചെറുതായിട്ട് കാണുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ എന്തെങ്കിലും സാധനം ആർക്കെങ്കിലും കൊടുത്തോണ്ട് 1, 2, 3 വയസ്സോ അല്ല 4 വയസ്സ് കുഞ്ഞുങ്ങൾക്ക് എന്തോ ആരും കൊടുത്തോണ്ട് നമ്മൾ പറയും, മോനെ താങ്ക് യു പറ, മോനെ ആ അങ്കിളിന് താങ്ക് യു പറ, ഉടനെ അവൻ താങ്ക് യു പറയും. അപ്പോൾ ആ കേൾക്കുന്നവനും കൊടുക്കുന്നവർക്കൊക്കെ ഒരു മേടിച്ചവനും കൊടുത്തവർക്കൊക്കെ ഒരു സന്തോഷമാണ്, വട്ടം നിന്നവർക്ക് സന്തോഷമാണ്. 25 വയസ്സുള്ള ഒരു അച്ഛന് ഒരു സാധനം കൊടുത്തിട്ട് അതിൻ്റെ മിണ്ടാതെ അങ്ങിരിക്കാന്ന് വിചാരിച്ചു. ഉടനെ ഒരാൾ പറയാം, അച്ഛാ താങ്ക് യു പറയച്ചോ എന്ന് പറയാം. എൻ്റെ അർത്ഥം എന്തുവാ, അച്ഛാൻ വിവരമില്ലെന്ന്. അച്ഛാൻ ഇത്രയും പ്രായമായിട്ടും ഒരു സാധനം ഒരാൾ തന്നാൽ താങ്ക് യു പറയാൻ പഠിച്ചിട്ടില്ല. ഞാൻ അമേരിക്കയിലൊക്കെ പോയപ്പോൾ കണ്ട കാര്യം, സായിപ്പന്മാരെയൊക്കെ ചുമ്മാ നോക്കിയാൽ മതി താങ്ക് യു എന്ന് പറയും. ഇവിടെ 100,000 കൊടുത്താലും താങ്ക് യു പറയത്തില്ല. അങ്ങനെ പറയാമെന്നുള്ള മലയാളികൾ പഠിച്ചിട്ടില്ല. ദൈവമക്കളെ, പാസ്റ്റർമാർ കൈപൊക്കാൻ പറയുമ്പോൾ കൈപൊക്കി, പാട്ടുകാർ കൈപൊക്കാൻ പറയുമ്പോൾ കൈപൊക്കി സ്തോത്രം പറയുന്നല്ല, ദൈവം ചെയ്ത നന്മകൾക്ക് 24 മണിക്കൂറും നമ്മൾ നന്ദിയോടെ സ്തോത്രം പറയണം. രാജ്കുമാർ സുന്ദരി എന്ന് പറയുന്ന ഒരു ഡോക്ടറെ ഒരിക്കൽ ഞങ്ങൾ സഭയെ പ്രസംഗിക്കാമെന്ന് പറഞ്ഞൊരു കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. അവർ മറ്റൊരു ഡോക്ടറെ വീട്ടിൽ ചെന്നപ്പോൾ, ഫുഡിന് വേണ്ടി വിളിച്ചു അവിടെ ചെന്നപ്പോൾ, ആ ഡോക്ടർ ചോദിച്ചു, ഈ സഹോദരി വിശ്വാസമുള്ള സഹോദരിയാണ്, ആത്മാവിൽ ആരാധിക്കുന്നതാണ് ഈ ഡോക്ടർ, രാജ്കുമാർ സുന്ദർ എന്ന് പറയുന്ന ഈ സഹോദരി. ഉണ്ടെങ്കിൽ സഹോദരി ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നത്, കൈയടിക്കുന്നത്, തുള്ളുന്നത്, ബഹളം ഉണ്ടാക്കുക, അയലൊക്കത്തുകാർക്കൊന്നും കടന്നു നിൽക്കാനൊക്കത്തില്ലോ, എന്താ ബഹളമ്മാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ പലത് പറഞ്ഞിട്ടും അങ്ങനെയൊക്കെ മനസ്സിലാകുന്നില്ല. സ്വാതം പറയുന്ന അർത്ഥം ഒന്നും പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലായില്ല.
അടുത്ത ദിവസം ഇവരെ വീട്ടിൽ ഫുഡിന് വേണ്ടി ഡോക്ടർ വന്നപ്പോൾ ഈ ഡോക്ടറെ വീട്ടിൽ ഒരു ഈ രാജ്കുമാരുടെ വീട്ടിൽ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഇവർ വന്നതിൻ്റെ ഭർത്താവ് എനിക്ക് പള്ളി ഈ പട്ടിക്കുട്ടി ഓടി ഇച്ച പ്രായമായ പട്ടിയാണ്. അത് ഓടി വന്ന് ഈ ഡോക്ടറുടെ ദേഹത്തെല്ലാം കയറി കരയിലും ദേഹത്തെല്ലാം നക്കിയും വാലിട്ടടിക്കുക സ്നേഹമെല്ലാം കാണിച്ചു. അപ്പോൾ ഈ സംഭവം നടന്നപ്പോൾ ഈ ഡോക്ടറെ മറുപടി നേരത്തെ ചോദിച്ച ചോദ്യത്തിന് മറുപടി വരാൻ അവസരം കിട്ടി. അതെങ്ങനെയാണ്? ആ ഡോക്ടർ പറഞ്ഞു, കണ്ടോ, ഈ വന്ന ഗസ്റ്റ് ഡോക്ടർ ചോദിച്ചു, എന്താ ഈ പട്ടി ഇങ്ങനെ ഇങ്ങനെ കാലം കഴിഞ്ഞാൽ നിങ്ങൾ ഇത്രമാത്രം സ്നേഹിക്കുന്നതെന്നാ, ഇത്രമാത്രം എന്താ ഇങ്ങനെ നിങ്ങളെ ആദരവ് കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ ഡോക്ടർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് എല്ലാം കൊടുക്കുന്ന ഈ പട്ടിക്ക്. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിലെ വേസ്റ്റ് കൊടുക്കുന്ന ഈ പട്ടിക്ക് എന്നോട് ഇത്രയും സ്നേഹമുണ്ടെങ്കിൽ എൻ്റെ ദൈവം എനിക്കിരുന്ന വേസ്റ്റ് അല്ല, ദൈവം എനിക്കിരുന്ന ഏറ്റവും ടോപ്പാ തരുന്നത്. അതുകൊണ്ട് ആ ടോപ്പായി എന്നെ കരുന്ന ദൈവത്തിന് മുമ്പിൽ എത്രമാത്രം തുള്ളിച്ചാടാമോ, എത്രമാത്രം കൈയടിക്കാമോ, എത്രമാത്രം സ്തോത്രം പറയാമോ, അതിന് ഞാൻ ബാധ്യസ്ഥന. അതുകൊണ്ട് ഞങ്ങൾ തുള്ളിച്ചാടി ആരാധിക്കുക. എൻ്റെ ദൈവമക്കളെ, ഇത്രയും മഹാന്മാരുടെ കാലത്ത് ഇത്രയും ദൈവം നന്മ ചെയ്തിട്ട്, ഇത്രയും ഉപകാരം ചെയ്തിട്ട് ഒരു സ്തോത്രം പറയാൻ നിങ്ങൾ കഴിയുന്നില്ലല്ലോ, ദൈവത്തെ സ്തുതിക്കാൻ കഴിയുന്നില്ലല്ലോ, ദൈവം അത്ഭുതമായി നടത്തിയിട്ട് ജീവനെ നമുക്ക് തിരിച്ചു തന്ന ദൈവത്തിന് മുമ്പിൽ എത്രയോ നന്ദി പറയാൻ നമ്മുടെ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഇന്ന് വാൾക്കാലം നിങ്ങളോട് പറയാൻ ദൈവം ഏൽപ്പിച്ച കാര്യം, നന്ദി ഉള്ളവരായി നമ്മൾ ദൈവത്തിനെ സ്തോത്രം ചെയ്യണം. ഇവിടെ നമുക്ക് വാഴുന്ന ഇങ്ങനെയാണ്, ദൈവത്തെ അറിഞ്ഞിട്ടും അവനെ ദൈവമെന്ന് ഓർത്ത് മഹത്തീകരിക്കുകയോ നന്ദി കാണിക്കുകയോ ചെയ്യാതെ തങ്ങളുടെ നിരൂപണങ്ങളിൽ വ്യർത്ഥരായിത്തീർന്ന റോമാലേഖനം 1:21 പറയുന്നു, ദൈവത്തെ ദൈവമെന്ന് അറിഞ്ഞിട്ടും നന്ദി കാണിക്കാതിരിക്കുകയാണ്. ദൈവമക്കളെ, ഒരിക്കലെങ്കിലും നമുക്കൊരു നന്മ ദൈവം ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം. 2, മറ്റാരെങ്കിലും ഒരിക്കലെങ്കിലും നമുക്ക് നന്ദി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ നന്ദിയുള്ളവരായിരിക്കണമെന്ന് ഓർപ്പിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ഇല്ലായ്മയുടെ കാര്യം പറഞ്ഞ് നന്ദി പറയാതിരിക്കുന്നവരാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം, നന്ദി പറയുക. ഇസ്രായേലിൻ്റെ ദൈവം അവൻ സ്തുതികളിന്മേൽ അധിവസിക്കുന്നവനാണ്. അതുകൊണ്ട് നന്ദി പറയാതെ നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകല്ലേ. നന്ദിയുള്ളവർ 24 മണിക്കൂറും നന്ദിയുള്ളവരായി സ്തോത്രം ചെയ്യുന്നവരായിരിക്കണം. ഒരാൾ നമ്മളോട് 10,000 രൂപ ചോദിച്ചു, നമ്മൾ 10,000 രൂപ കൊടുത്തു, അദ്ദേഹം ഒരു വാക്കുപോലും താങ്ക്സ് പറയാതെ 2 മിനിറ്റ് 25,000 കൊണ്ട് തരണമെന്ന് പറഞ്ഞാൽ കൊടുക്കുമോ? നമ്മളില്ല. കൊടുത്തതിന് നന്ദി പറയുമ്പോഴാണ് അടുത്തത് കൊടുക്കാൻ താല്പര്യം വരുന്നത്. ദൈവം അങ്ങനെ തന്നെയാണ്. നമുക്ക് ദൈവം തരുന്ന ഓരോ നന്മകൾക്കും, ഞാനീ പറയുന്ന കാര്യം നിങ്ങൾക്ക് ചെറുതായി തോന്നിയാൽ ഒരു കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളുടെ പല നന്മകളും അടങ്ങിയിരിക്കുന്നത് ലഭിക്കുന്ന നന്മയ്ക്ക് ദൈവത്തിന് നന്ദി പറയാത്തതുകൊണ്ട്. അതുകൊണ്ട് ഇന്ന് തൊട്ട് ഒരു ക്രിയേറ്റീവായിട്ട് തുടങ്ങണം, നന്ദി പറയാൻ തുടങ്ങണം. ഏതെല്ലാം കാര്യത്തിന് നമ്മൾ നന്ദി പറയണമെന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് അവസാനിപ്പിക്കാൻ ആഗ്രഹം. 1, രക്ഷയ്ക്കായി നന്ദി പറയണം. 2 Corinthians 9:15 പറഞ്ഞു തീരാത്ത ദാനം നിമിത്തം ദൈവത്തിൻ്റെ സ്തോത്രം. അതുകൊണ്ട് ദൈവം നമുക്ക് തന്ന ഏറ്റവും വലിയ ദാനം, പറഞ്ഞു തീരാത്ത ദാനം, വീടല്ല, കാറല്ല, നന്മകളല്ല, തലമുറയല്ല, ഏറ്റവും വലിയ ദാനം രക്ഷ. അതിനെക്കുറിച്ചൊക്കെയാണ് അനീഷ് പാസ്റ്ററും ദേവദാസന്മാരൊക്കെ സംസാരിച്ചത്. ദൈവികമായ സന്തോഷം, കുടുംബത്തിൻ്റെ വിടുതൽ, നമ്മുടെ ശരീരത്തിൻ്റെ വിടുതൽ, നമ്മുടെ സഭയുടെ വിടുതലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനേക്കാൾ അപ്പുറമായ അതെല്ലാം ഇവിടെ സഭക്കുഴി കൊണ്ട് തീരുന്നതാണ്. സഭക്കുഴിക്ക് അപ്പുറത്തായി നമുക്കൊരു ജീവിതമുണ്ട്. ആ ജീവിതത്തിൽ ദൈവത്തോട് ചേർന്നിരിക്കുന്ന അനുഭവം ഉണ്ടാകുക, അതാണ് ദൈവം നമുക്ക് ആഗ്രഹിക്കുന്ന പ്രധാനമായ വിഷയം. അതുകൊണ്ട് നമ്മൾ ദൈവം ചെയ്ത നമ്മുടെ രക്ഷ, അതായത് പാപത്തിൽ നമ്മളെ വിടുവിച്ച നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്ന് നമ്മൾ ക്രിസ്തുവാദ പാറമെന്ന് നിർത്തി നമ്മുടെ വയിൽ പുതിയൊരു പാട്ട് തന്ന് നമ്മളെ നിത്യതയ്ക്ക് അവകാശരാക്കി തീർത്ത ദൈവത്തിന് എല്ലാ ദിവസവും നന്ദി പറയണം. അതുകൊണ്ടാണ് പറയുന്നത്, പറഞ്ഞു തീരാത്ത ദാനങ്ങൾ നിമിത്തം ദൈവത്തിന് നന്ദി പറയാൻ, രക്ഷയ്ക്കായി നന്ദി പറയാൻ. 2, നിരന്തരമായ ദൈവ സാന്നിധ്യത്തിനായി നന്ദി പറയണം. ഫിലിപ്പലേഖനം 2:13, എഫേസ്യർ 5:20, 2 Corinthians 9:15 ഈ വാക്യങ്ങളൊക്കെ അതുമായി ചേർന്നതാണ്. നിരന്തരമായ ദൈവ സാന്നിധ്യം, ശരീരത്തിൽ ദൈവസാന്നിധ്യം. ഞാൻ പലപ്പോഴും ദൈവത്തിന് നന്ദി പറയുന്ന കാര്യമുണ്ട്. എന്നെ കർത്താവ് പരിശുദ്ധാത്മാവിൽ നിറച്ചതാണ് എനിക്ക് ലഭിച്ച രക്ഷ കഴിഞ്ഞാൽ ലഭിച്ച ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത്. ഇപ്പം നമ്മളൊരു ഇന്നലെ വിളിച്ച ഒരു സഹോദരനോട് പറഞ്ഞ പറയും, പാസ്റ്റർ ഇതുവരെ എനിക്ക് ഹോളി സ്പിരിറ്റ് ലഭിക്കാൻ ഇടയായില്ല. ഹോളി സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഹോളി സ്പിരിറ്റ് എന്നത് ഹോളിയുള്ള സ്ഥലത്തേക്ക് ഒഴുകി വരത്തുള്ളൂ. ഇന്ന് വചനം കേൾക്കുന്ന ഒത്തിരി പേര് പരിശുദ്ധന്മാരുടെ നിറവിനുവേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നുവരെയും നിങ്ങൾക്ക് ആ ശക്തി അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹത്തോട് ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിച്ചാൽ ആ പരിശുദ്ധമായ ശക്തി നിങ്ങൾക്ക് തരും. നിരന്തരമായി നിങ്ങളുടെ കടക്കയിൽ നിങ്ങൾക്ക് ദൈവസ്ഥാനം തിരിച്ചറിയാം, ആരാധന ദൈവസ്ഥാനം തിരിച്ചറിയാൻ കഴിയും, പ്രാർത്ഥനയിൽ ദൈവസ്ഥാനം തിരിച്ചറിയാൻ കഴിയും, നിങ്ങളുടെ വചനധ്യാനത്തിൽ ദൈവസാന്നിധ്യം തിരിച്ചറിയാൻ കഴിയും. ഇപ്പോൾ നിങ്ങൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ, നിങ്ങളുടെ വീട്ടിലും നിങ്ങൾ ഇപ്പോൾ ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം.
പ്രിയമുള്ള പ്രിയമുള്ളത് മരുന്നിനല്ല ദൈവ സാന്നിധ്യം ലഭിക്കുന്നത്, മറ്റൊരു ചടങ്ങിലുമല്ല. ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുമ്പോൾ ദൈവം നിങ്ങളെ നിരന്തരമായി ദൈവ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കാനിടയാക്കിത്തരും. അതുകൊണ്ട് ഞാൻ സ്നേഹത്തോടെ പറയുന്നു, ദൈവം നമ്മളിലേക്ക് പകർന്നതായി ദൈവ സാന്നിധ്യത്തിനായി പരിശുദ്ധാത്മാവിനായി നിങ്ങൾ ദൈവത്തിന് നന്ദി. ഒന്നാമതായി ദൈവം നിങ്ങൾ നൽകിയ വിലയേറിയ രക്ഷയ്ക്കായി വിശദമായി പറയാൻ സമയമില്ല, ദൈവത്തിന് നന്ദി പറയണം. രണ്ടാമതായി നിങ്ങൾ അനുഭവിക്കുന്ന കുടുംബം എനിക്ക് സമാധാനത്തിനും സന്തോഷത്തിനും ഐശ്വര്യത്തിനും ദൈവ സാന്നിധ്യത്തിനും നിങ്ങൾ നന്ദി പറയണം. മൂന്നാമതായി ഭൗതിക അനുഗ്രഹങ്ങൾക്കായി നിങ്ങൾ ദൈവത്തിന് നന്ദി പറയണം. ബൈബിൾ പറയുന്നു, ഫിലിപ്പിയ 4:13 പറയുന്നു, എന്നെ ശക്തനാക്കുന്ന മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നവനാകുന്നു. ദൈവമക്കളെ, ഇസ്ലാം മക്കളുടെ ജീവിതത്തെ പറ്റിയ ഏറ്റവും വലിയ പ്രശ്നം അവർക്ക് ദൈവം എല്ലാ ഭൗതിക നന്മകളും നൽകിയപ്പോഴും അവർ പിറുപിറുക്കാൻ തുടങ്ങി. അവർക്ക് വെള്ളം കൊടുത്തു, മന്ന കൊടുത്തു, കാടപ്പക്ഷിയെ കൊടുത്തു, തീക്കൾ പാറയിൽ നിന്ന് വെള്ളമെല്ലാം കൊടുത്തു, പകൽ മേഘസ്തംഭം കൊടുത്തു, രാത്രി അഗ്നിസ്തംഭം കൊടുത്തു. അവരെ ഉടുപ്പ് പഴകിയില്ല, ചെരുപ്പ് തേഞ്ഞു പോയില്ല. ഒരു അടിസ്ഥാനപരമായി എന്തെല്ലാം കൊടുക്കണമോ അതെല്ലാം 40 വർഷക്കാലം ദൈവർക്ക് എണ്ണി എണ്ണി കൊടുത്തപ്പോഴും അവരുടെ ജീവിതത്തിൽ അവർ പിറുപിറുക്കാൻ തുടങ്ങി, ദൈവത്തിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. സത്യത്തോട് പറയട്ടെ, പിറുപിറുക്കുന്നവർക്ക് അനുഗ്രഹം ലഭിക്കത്തില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ച ഭവനം, നിങ്ങളുടെ നന്മകള്, നിങ്ങളുടെ എല്ലാ അനുഗ്രഹം, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ ശരീരം, എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയണം. അത് ദൈവം വളരെ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് ലഭിച്ച എല്ലാ ഭൗതിക അനുഗ്രഹങ്ങൾക്കും നന്ദി പറയണം. അടുത്തതായി നമ്മുടെ ജീവിതത്തിലുള്ള വ്യക്തികൾക്കായി നമ്മൾ നന്ദി പറയണം. 1 കൊരിന്ത്യർ 1:4 പറയുന്നു, നിങ്ങൾക്ക് ക്രിസ്തുയേശുവിൽ നൽകപ്പെട്ട ദൈവരോ നിമിത്തം ഞാൻ എൻ്റെ ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് എപ്പോഴും സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി, സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി, ഭർത്താവിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, അയലോകർക്ക് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, പാസ്റ്റർക്ക് വേണ്ടി, വിശ്വാസികൾക്ക് വേണ്ടി, നിങ്ങളുടെ ജോലിക്ക് വേണ്ടി, ജോലിയിൽ നിങ്ങളുടെ കൂടെ ജോലി നിങ്ങൾക്ക് വേണ്ടി എല്ലാം നന്ദി പറയണം. പല ആളുകൾക്കും അവരോടൊക്കെ ദേഷ്യവും പിറുപിറുപ്പുമാണ്. ഒരു കാര്യം ഓർക്കുക, പലരും പറയുന്നുണ്ട് അവരെനിക്ക് ശല്യമാണ്, അവരില്ലായിരുന്നെങ്കിൽ എത്രയോ നല്ലതായിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരു കാര്യം ഓർക്കട്ടെ, അവരില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി? നിങ്ങളിപ്പോൾ വിഷമത്തോടെ ചിന്തിക്കുന്ന അവരില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ഗതി എന്താകുമായിരുന്നു? അതുകൊണ്ട് അവരെ നിങ്ങൾക്ക് ദാനമായി തന്ന ദൈവത്തിന് മുമ്പിൽ നിങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തോത്രം പറയണം. കർത്താവേ, അവരെ എനിക്ക് തന്നത് കൊണ്ടാണ് എനിക്കിന്ന് ഇത്ര സന്തോഷമായി ജീവിക്കാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും ഇടയായി തീർന്നത് എന്നുള്ളത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇപ്പം നമ്മളൊരു ദൈവം നന്മകളൊക്കെ ഓർത്ത് ഒരു 5 മിനിറ്റ് പേരയ്ക്കകത്തിരുന്ന് അറിയാതെ സ്തോത്രവും സ്തുതിയും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളൊരു കാര്യം ഓർത്തോണം, ആ സ്തോത്രത്തിൻ്റെ സ്തുതിയുടെ ഒക്കെ നടുവിൽ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയും. എൻ്റെ ജീവിതത്തിൽ ഞാൻ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ട്. വലിയ ശബ്ദമൊന്നും ഉണ്ടാക്കി, ബഹളമൊന്നും ഉണ്ടാക്കിയൊന്നുമല്ല, മനസ്സിലും നടപ്പിലും വണ്ടി ഓടിക്കുമ്പോഴും വിട്ടിരിക്കുമ്പോഴൊക്കെ നന്ദിയോടെ ദൈവത്തിൽ സ്തോത്രം. ഞാൻ എൻ്റെ അനുഭവസാക്ഷി സാധാരണ പറഞ്ഞല്ലോ, നടക്കാൻ കഴിയാത്ത ഞാൻ നടക്കുന്നത്, വണ്ടി ഓടിക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് എനിക്ക് എപ്പോഴും ദൈവത്തിനോട് നന്ദിയുണ്ട്. കർത്താവേ, എന്നെ ഈ മാരക രോഗങ്ങളിൽ നിന്നൊക്കെ വിടുവിച്ച് എനിക്ക് ഇത്ര ആരോഗ്യം തന്നെ, ഇത്ര ആയുസ് തന്നെ ദൈവമേ, നന്ദിയെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. പല ആളുകൾക്കും നന്ദി പറയാൻ മടി. ഇന്ന് ഈ ശുശ്രൂഷയെ പങ്കെടുക്കും, 74-ാമത്തെ സഭയത്തിൽ പങ്കെടുക്കുമ്പോൾ ഈ മഹാബാധ ലോകം മുഴുവൻ ആഞ്ഞടിച്ച് ആയിരക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുടെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ നിനക്ക് ഇന്നും ജീവനോടെ ജീവിപ്പാൻ, നിനക്കും അസുഖം വന്നു, നിന്റെ വീട്ടിലും വന്നു, അയലൊക്കത്തും വന്നു, അവിടെയുള്ള സോണുകളായി തിരിച്ചു, എന്നാൽ നിനക്ക് ജീവനെ ചോദ്യം ചെയ്യാതെ ദൈവം നിന്നെ അത്ഭുതമായി കാത്തതിന് ഇന്നത്തെ പകൽക്കാലത്തെ ആരാധനയിൽ നന്ദിയുള്ളവരായി സ്തോത്രം പറയണം. സ്തോത്രാജി ഇടുന്നത് നല്ല കാര്യമാണ്, പക്ഷേ ദൈവം ആഗ്രഹിക്കുന്നത് അതിനോട് കൂടെ തന്നെ സ്തോത്രവും നന്ദിയും പറയണം. അടുത്തത് കഷ്ടതകൾക്കും ശോധനകൾക്കുമായി സ്തോത്രം പറയണം. അതിനെ വായിക്കുന്നത് ഫിലിപ്പിയ ലേഖനം 1:29 പറയുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കാൻ മാത്രമല്ല അവന് വേണ്ടി കഷ്ടം അനുഭവിപ്പാനും എനിക്ക് വളരെ ലഭിച്ചിരിക്കുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യണം? കഷ്ടം അനുഭവിക്കാൻ ബാക്കി എല്ലാത്തിനും പാസ്റ്ററെ നന്ദി സ്തോത്രം പറയാം. പക്ഷേ കഷ്ടതയ്ക്ക് എങ്ങനെയാണ് സ്തോത്രം പറയുന്നത്? അതിന് നന്ദി പറയാൻ ഒക്കുമോ? അത് ജീവിത ദുഃഖമല്ലേ, ഭാരമല്ലേ? ഒരു കാര്യം ഞാൻ പറയാം, നീ ഇന്ന് ആയിരിക്കുന്ന എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ കാലം കടന്നുപോയ കഷ്ടതയുടെ ബാക്കി പത്രമാണെന്ന് നീ ഓർത്ത് സ്തോത്രം പറഞ്ഞു. കഷ്ടത വന്നത് സംഗീതജ്ഞൻ പറയുന്നു, എനിക്ക് ഗുണമായെന്ന് സംഗീതജ്ഞൻ പറയുന്നു. അതുകൊണ്ട് കഷ്ടത വരുമ്പോൾ ദൈവത്തെ സ്തോത്രം. പിള്ളേർക്ക് ഏറ്റവും ദേഷ്യമുള്ള കാര്യമാണ് പരീക്ഷ. പക്ഷേ എത്രയോ പരീക്ഷ പാസ്സായി പാസ്സായി പാസ്സായ ഉയർന്ന ജോലിയിൽ IAS IPS ഉയർന്ന ജോലിയിലൊക്കെ വന്നത് ആ പരീക്ഷകൾ വന്നത് കൊണ്ടാണ് നീ ആരാന്ന് തെളിഞ്ഞത്. നിൻ്റെ ക്വാളിറ്റി എത്രമാത്രം ഉണ്ടെന്ന് വന്നത് ആ പരീക്ഷയുള്ളതുകൊണ്ടാണ്. നീ ഇന്ന് ഉയർന്ന സ്ഥാനത്തിരിക്കുന്നത് ആ പരീക്ഷയുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ സ്നേഹത്തോട് പറയുന്നു, പരീക്ഷകൾ തന്ന ദൈവത്തിന് മുമ്പിൽ നീ നന്ദി പറയണം. ഉൽപ്പത്തിയുടെ വെളിപ്പാട് വരെ നമ്മൾ പഠിച്ചാൽ ദൈവം ഉപയോഗിച്ച സകല ഭക്തന്മാരും പരീക്ഷകൾ കടന്നുപോയവരാണ്. പരീക്ഷയിൽ ദൈവത്തിന്
സ്തോത്രം പറയുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തവരാണ്. പ്രിയമുള്ള നമ്മുടെ ജീവിതത്തിൽ ലഭിച്ച കഷ്ടതയ്ക്കായി ഒന്നാമത് ദൈവത്തിന് നന്ദി പറയും. രണ്ട്, കഷ്ടത വരമാണെന്ന് ഫിലിപ്പ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ 29-ാമത്തെ വാക്യത്തിൽ ചില പതിനഞ്ചിൻ്റെ പാസ്റ്ററെ എന്തോരം കഷ്ടതയാ, എന്തോരം നീ ഇന്ന് കടന്നു വന്ന കഷ്ടതകൾ ദൈവം അറിയാതെയല്ല, തലയിലൊരു മുടി പോലും താഴെ വീഴണമെങ്കിൽ ദൈവം അറിഞ്ഞ. അതുകൊണ്ട് ലഭിക്കുന്ന കഷ്ടതയിൽ നീ ദൈവത്തിന് സ്തോത്രം. മൂന്നാമതായി, കഷ്ടത ഒരു അനുഗ്രഹമാണെന്ന് തിരിച്ചറിയണം. കഷ്ടത ഒരു അനുഗ്രഹമാണ്. യഹോവ നല്ലവരെന്ന് രുചിച്ചറിവിൽ എന്ന് 34-ാം സങ്കീർത്തനത്തിൽ പറയുമ്പോൾ ഓർക്കുക, സ്നേഹത്തോടെ കഷ്ടത ഒരു വരമാണെന്നും കഷ്ടത ഒരു അനുഗ്രഹമാണെന്നും തിരിച്ചറിയണം. അടുത്തത് കഷ്ടത, യാക്കോബ് ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 1-3 പറയുന്നു, അത് സ്ഥിരത നൽകുന്നു. കഷ്ടത സ്ഥിരത നൽകുന്നു. റോമാലേഖനം 5-3 പറയുന്നു, കഷ്ടതയുടെ അനന്തര ഫലം പ്രത്യാശയാണെന്ന് പറയുന്നു. റോമാലേഖനത്തിൽ 1 പത്രോസിൻ്റെ ലേഖനം 1:7 പറയുന്നു, കഷ്ടത മാലിന്യങ്ങൾ നീക്കി നമ്മളെ ശുദ്ധീകരിക്കുക. ഇതെല്ലാം പ്രസംഗിക്കേണ്ട കാര്യമാണെങ്കിലും പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. 6-ാമത്തെ കാര്യം, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം കഷ്ടതയിൽ കൂടെ നമുക്ക് ലഭിക്കുന്നു. നോക്കണേ, കഷ്ടതയുടെ പ്രധാനപ്പെട്ട കഷ്ടത ലഭിച്ചതിനെ നന്ദി പറയണം. 2, കഷ്ടത ഒരു വരമാണെന്ന് മനസ്സിലാക്കണം. 3, കഷ്ടത ഒരു അനുഗ്രഹമാണെന്ന് മനസ്സിലാക്കണം. 4, കഷ്ടതയുടെ അനന്തര ഫലം പ്രത്യാശയാണെന്ന് മനസ്സിലാക്കണം. 5, കഷ്ടത നമ്മുടെ ജീവിതത്തിലെ മാലിന്യങ്ങളെ തുടച്ചു മാറ്റുന്നത് മനസ്സിലാക്കണം. 5, കഷ്ടത ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുത്തി തരുന്നു. പ്രിയമുള്ള, ദിവസവും 3 പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിച്ചൊരു മനുഷ്യനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരാണ് ദാനിയേൽ. ദാനിയേൽ 10 വായിക്കുന്നു, അവൻ എന്ത് ചെയ്യുന്നു, കഷ്ടതയുടെ മധ്യത്തിലും നന്ദി പറഞ്ഞ് അവൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചു. അവൻ എന്ത് ചെയ്യുന്നറിയാമോ, അവൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ, സിംഹക്കുഴി വന്നപ്പോൾ അവൻ ദിവസവും ചെയ്ത് വന്നതുപോലെ 3 ദിവസം മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ദൈവത്തിന് സ്തോത്രം ചെയ്തു. നോക്കണേ, ആ സിംഹത്തിനെ വാ നോക്കിയില്ല, രാജാവിനെ ശ്രദ്ധിച്ചില്ല, കഷ്ടത നടുവിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് ആ തന്ന കഷ്ടതയ്ക്ക് ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. പൗലോസ് ശീലാസ് കാരാഗ്രഹത്തിൽ അവർ കഷ്ടത വന്നപ്പോൾ കൈയും കാലും ആമ്പത്തിട്ട് പൂട്ടിയപ്പോൾ അവർ പാടി ദൈവത്തെ സ്തുതിച്ചു, ദൈവത്തിന് സ്തോത്രം പറഞ്ഞു. അപ്പോൾ ദൈവം അവർക്ക് വഴി തുറന്നു. ഇന്നത്തെ ആത്മീയ ശുശ്രൂഷയിൽ നിങ്ങളോട് പറയാം, ഞാൻ വളരെ പ്രാർത്ഥന പറഞ്ഞൊരു ദൂതാണ്, ദൈവത്തോട് നന്ദി പറയാത്തവർ, പിറുപിറുക്കുന്നവർ, അമ്മ എപ്പോഴും അപവാദങ്ങൾ തന്നെ പറയുന്നവർ, എപ്പോഴും മറ്റുള്ളവരെ കുറ്റവും കുറവും പറഞ്ഞ് ഫോൺ എടുത്താൽ 24 മണിക്കൂറും മറ്റുള്ളവരോടെ അവ കുറവുകളെ പറഞ്ഞു. നിങ്ങളോട് ഞാൻ സ്നേഹത്തോട് പറയട്ടെ, അതെല്ലാം നിർത്തിവെച്ചിട്ട് ജീവിത ദൈവജന്ത അന്മകൾക്ക്, ദൈവജന്ത ഉപകാരങ്ങൾക്ക് നന്ദി ഉള്ളവരായി ദൈവത്തിന് സ്തോത്രം പറയാൻ തുടങ്ങുകയും ഈ കഷയ നടുവിൽ കർത്താവെ എന്നെ വിടുവിക്കണമേ, ദാനിയലിനെ പോലെ, അമ്മയെ പൗലുസിനെ പോലെ, ഷീലാസിനെ പോലെ, ജോസഫിനെ പോലെ, ദാവീദിനെ പോലെ, മോശയെ പോലെ, അമ്മേ അവരെല്ലാം കഷ്ടത്തിലെ നടുവിൽ ദൈവത്തെ സ്തുതിച്ച് നന്മ വന്നിട്ട് സ്തോത്രം പറഞ്ഞിരിക്കണ്ട. കഷയ നടുവിൽ നിന്ന് സ്തോത്രം പറഞ്ഞ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ശുഭകരമായ ഭാവി ഉണ്ടാകും. യോബിന്റെ ജീവിതത്തിൽ, അവന്റെ ജീവിതത്തിൽ പല അധ്യായങ്ങൾ കഷ്ടത അധ്യായങ്ങളായിരുന്നെങ്കിൽ അവന് 41-42 അധ്യായം ദൈവം കൊടുത്തു, സമൃദ്ധിയുടെ അധ്യായം കൊടുത്തു. എന്താണെന്നറിയാമോ, കഷ്ടതയിലും അവൻ ദൈവത്തെ തള്ളി പറഞ്ഞില്ല. ഭാര്യ മരിച്ചു, ഭർത്താവ് മരിച്ചു, മക്കൾ നഷ്ടപ്പെട്ടു, വീട്ടിൽ മദ്യപാനിയുണ്ട്, കടം കയറി, ജോലി പോയി, ഗൾഫിൽ നിന്ന് വന്നു, തിരിച്ചു പോകാൻ പറ്റത്തില്ല, വണ്ടി ഓടുന്നില്ല, എല്ലാ വഴിയും അടിഞ്ഞു പോയെങ്കിൽ ഇന്ന് പകൽക്കാലം ആത്മാവിൽ ഞാൻ ദൈവത്തിനോട് പറയുന്നു, അത് മാറാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ഇതെല്ലാം തന്ന ദൈവത്തിന് നന്ദിയുള്ളവരായി സ്തോത്രം പറയണം. ഇന്ന് ഈ ആഴ്ച മുഴുവൻ സ്തോത്രം പറഞ്ഞ് തുടങ്ങിക്കേ, ഒരു വലിയ വിടുതൽ നിങ്ങളുടെ കുടുംബത്തിനകത്ത് ദൈവം നൽകിത്തരും. പുരോഹിതന്മാർ പട്ടവുമായി യോർദാൻ കാലിയോട്ടിയപ്പോൾ യോർദാൻ രണ്ടായി പിളർന്നു മാറിയതുപോലെ നിന്റെ കുടുംബത്തിൽ നേരെ സ്ഥാപിക്കുന്നവരെ, ശരീരത്തിൽ നേരെ ഉയർന്നിരിക്കുന്ന യോർദാൻ എത്ര ശക്തമാണെങ്കിലും അതിനെ പിളർത്തി മാറ്റാൻ അധികാരമല്ല ദൈവം, എൻ്റെ ദൈവം. അതുകൊണ്ട് ഞാൻ ഇന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. 1-ാമതായി, ഭൗതിക അനുഗ്രഹങ്ങൾക്കായി ദൈവത്തിന് നന്ദി പറയണം. 2, നമ്മുടെ ജീവിതത്തിലുള്ള വ്യക്തികൾക്കായി നന്ദി പറയണം. 3, കഷ്ടതകൾക്കും ശോധനകൾക്കുമായി നന്ദി പറയണം. 4, രക്ഷയ്ക്കായി, ദൈവം നൽകിയ രക്ഷയ്ക്കായി നന്ദി പറയണം. 5, നിരന്തരമായ ദൈവ സാന്നിധ്യത്തിനായി നന്ദി പറയണം. അങ്ങനെ നന്ദിയുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നിങ്ങളെ അളവില്ലാതെ ഈ മഹാമാരിയുടെ കാലത്ത്, 2021 ഇനിയും ഓഗസ്റ്റായി ചില മാസങ്ങളേ ഉള്ളൂ, ഈ സാന്ത ദിനത്തിൽ നിങ്ങളുടെ വിഷയങ്ങൾക്ക് ഒരു സ്വാതന്ത്ര്യം ദൈവം തരുവാൻ പോകുകയാണ്. സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വന്തമാക്കുകയും ചെയ്യും. ദൈവം നമ്മൾ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കട്ടെ. ഈ ആഴ്ച മുഴുവൻ സ്തോത്രം പറഞ്ഞു തുടങ്ങിക്കോ, സ്തുതിച്ചോ, അതിന് ബഹളോ അതിന് വലിയ രോഗമോ ഒന്നും വേണ്ട, പ്രത്യേകമായിട്ട് പറഞ്ഞു തുടങ്ങിക്കോ. ഈ ആഴ്ച മുഴുവൻ നമുക്കൊരു വിടുതലാണ്, അനുഗ്രഹമാണ്. ദൈവം നിങ്ങളെല്ലാവരെയും തലവട്ട് അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. ഗോഡ് ബ്ലസ് യു.